ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കുഴിപ്പള്ളി ബീച്ചിലാണ്. എറണാകുളം ജില്ലയിൽ ചെറായിയോട് തന്നെ ചേർന്നിരിക്കുന്ന കുഴിപ്പള്ളി ബീച്ചിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ബീച്ചിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ തന്നെ വളരെ മനോഹരമായൊരു ബീച്ചുകളിലൊന്നാണ് ഈ കുഴിപ്പള്ളി ബീച്ച്. ഇവിടെ അത്യാവശ്യം ആൾക്കാർക്ക് റെസ്റ്റ് എടുക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പൈൻ മരങ്ങളുണ്ട്. അപ്പോൾ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ് ഈ കുഴിപ്പള്ളി ബീച്ച്. ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നിരിക്കുന്നത്, എൻ്റെ ഇപ്പോൾ റൗജിത്തും ഉണ്ട്. റൗജിത്തിന് നിങ്ങൾക്ക് അറിയാമായിരിക്കും, റൗജിത്ത് അവിടെ വ്ലോഗ് ചെയ്യുന്ന തരത്തിലാണ്. അങ്ങേറ്റത്തെ റൗജിത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് അകത്ത് കയറി കുഴിപ്പള്ളി ബീച്ചിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. പിന്നെ ഈ വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഈ കുഴിപ്പള്ളി ബീച്ചിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞിട്ട് കുഴിപ്പള്ളിയിൽ തന്നെയുള്ള വേറൊരു സർപ്രൈസാണ്. അപ്പം ആദ്യം നമുക്ക് ബീച്ചിലോട്ട് പോകാം, ബീച്ചിലെ കാഴ്ചകൾ കാണാം, എന്നിട്ട് നമുക്ക് സർപ്രൈസിലോട്ട് കിടക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ കുഴിപ്പള്ളി ബീച്ചിൻ്റെ എൻട്രൻസിലോട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അങ്ങേ അറ്റത്തൊക്കെ കാണാൻ പറ്റും ഒരുപാട് ചെറിയൊരു ഹട്ട് പോലെയൊക്കെ ഇട്ടിരിക്കുന്നത്. അവിടെ നമുക്ക് ആൾക്കാർക്കൊക്കെ വെയിലത്ത് റെസ്റ്റ് ചെയ്യാനൊക്കെ സാധിക്കും. നമ്മുടെ ഇടതുവശത്ത് കാണുന്നതാണ് പൈൻ ഫോറസ്റ്റ്. അവിടെ കുറച്ച് പൈൻ മരങ്ങളും ആൾക്കാർക്ക് ഇരിക്കാനുള്ള കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വലതുവശത്തും ഇതുപോലെ പൈൻ ഫോറസ്റ്റും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ശരിക്കും ഞായറാഴ്ച ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വെള്ളത്തിലൊക്കെ ഒരു സൺഡേ എൻജോയ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ഒരുപാട് പേരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാണ് ഞാൻ ആദ്യം കുറച്ച് മുമ്പ് കാണിച്ച ഹട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ വെയിലുള്ള സമയത്താണ് വരുന്നതെങ്കിലും നമുക്കിവിടെ റെസ്റ്റൊക്കെ ചെയ്യാൻ സാധിക്കും. ഗൈസ്, അങ്ങനെ നമ്മൾ കുഴിപ്പള്ളി ബീച്ചിൽ അത്യാവശ്യം കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സീനറീസൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. നമ്മളിവിടെ കടലിൽ നിന്ന് കൊണ്ടുവന്ന ഫ്രഷ് ചാളയാണ്. ഇവിടെ ഫ്രഷ് ചാള കടലിൽ നിന്ന് കൊണ്ടുവന്ന് അതേപോലെ തന്നെ വിൽക്കുന്ന കാഴ്ചയാണ്. ഇതൊക്കെ നമുക്ക് വളരെ ചുരുക്കമായി കാണാൻ പറ്റുന്ന കുറച്ച് കാഴ്ചകളാണ്. ഞങ്ങൾ കറക്റ്റ് ഈ സമയത്ത് വന്നപ്പോൾ ഭാഗ്യത്തോടെ ഞങ്ങൾക്കിത് കാണാൻ സാധിച്ചു. അപ്പം ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്നത് തൊട്ടടുത്തുള്ള ചെറിയ കുറച്ച് പൈൻ മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്തായിട്ടാണ്. അവിടേക്ക് ചെന്നിട്ട് അവിടുത്തെ പൈൻ മരത്തിൻ്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ പൈൻ മരങ്ങളുടെ ആ ഒരു ഏരിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ പൈൻ മരങ്ങളുടെ അടിയിലിരുന്ന് നമ്മൾ ഈ കടലിൻ്റെ കുറച്ച് സീനറീസൊക്കെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്കിനി അവിടെ ചെന്ന് നോക്കാം. അവിടെ ചെന്നിട്ട് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് നേരിട്ട് ആസ്വദിക്കാം. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്ന പൈൻ മരങ്ങളുടെ നടുവിലാണ്. നിങ്ങൾ നോക്കിയോ, എൻ്റെ ചുറ്റിനും ഇവിടെ പൈൻ മരങ്ങളാണ്. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആ കാണുന്നതാണ് ബീച്ച്. അപ്പോൾ നമ്മൾ ഈ പൈൻ മരങ്ങളുടെ ചോട്ടിൽ നിന്ന് ബീച്ചിട്ട് നോക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ശരിക്കും നമ്മുടെ മനസ്സിന് വളരെ കുളിർമയിടുന്നൊരു കാഴ്ചയാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങളിതൊക്കെ മിസ്സാക്കാണ്ടിരിക്കും. എനിക്ക് തോന്നുന്നത് എറണാകുളത്തുള്ള ബീച്ചുകളിൽ അങ്ങനെ പൈൻ മരങ്ങളൊക്കെ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആലപ്പുഴ ബീച്ചിലൊക്കെ ഉണ്ട് കേട്ടോ പൈൻ മരങ്ങൾ, പക്ഷേ എറണാകുളത്തൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എറണാകുളത്ത് കുഴിപ്പള്ളി ബീച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പൈൻ മരങ്ങളുടെ ചുവട്ടിലൊക്കെ നല്ലൊരു സായാഹ്നം നമുക്കിവിടെ ആസ്വദിക്കാൻ സാധിക്കും. ഒരു ഞായറാഴ്ച ദിവസമായിട്ട് ഒരുപാട് പേര് ഇതൊക്കെ എൻജോയ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ആ സൈഡിലൊക്കെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിത് മിസ്സാക്കാണ്ടിരിക്കുക, കുഴിപ്പള്ളി ബീച്ച് വരിക, ഇതൊക്കെ കാണുക, ആസ്വദിക്കുക. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് മടങ്ങുകയാണ്. ഇനി നമ്മൾ ഇവിടെ അടുത്ത് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ സർപ്രൈസിലോട്ട് നമ്മൾ കിടക്കുകയാണ്. എന്തോ ചെറിയ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ റൗജിത്ത് പറയാം. റൗജിത്തെ എന്താണ് നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന അടുത്ത സർപ്രൈസ്? ഇവിടെ കുറച്ച് അങ്ങോട്ട് കിഴക്ക് വശത്തോട്ട് മാറിയിട്ട് ഈ ബീച്ചിനോട് കുറച്ച് കിഴക്ക് വശത്തോട്ട് മാറിയിട്ട് ഒരു ഫാം ടൂറിസം നടത്തുന്നുണ്ട്. അതായത് അവരുടെ ഫാമിൽ തന്നെ ടൂറിസ്റ്റുകളെ കേട്ടിട്ടുണ്ട്. അതായത് ബോട്ടിങ്, കുറച്ച് ലഞ്ച്, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അങ്ങോട്ടാണ്. അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടും.
റൂട്ട് ചെറായി റൂട്ടിൽ നമ്മൾ കുഴിപ്പള്ളി ബീച്ചിലോട്ട് തിരിയുന്ന വഴിയിലൂടെ പോകുമ്പോഴാണ് നമ്മുടെ ഈ ഫുഡ് കോർട്ട് ഉള്ളത്. ഇതൊരു ഫുഡ് കോർട്ടും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ബോട്ടിംഗ് ഉള്ള ഒരു ചെറിയൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഫുഡൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും ഒരു കായലിൻ്റെ നടുക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് കണ്ടില്ലേ, അതുപോലെ നമ്മൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് വഞ്ചിയിൽ കയറിയാണ് ഇതിൻ്റെ അകത്തോട്ട് കയറുന്നത്. ഞാൻ കയറിയ വീഡിയോ എനിക്ക് എടുക്കാൻ സാധിച്ചില്ല, കാരണം ഞാൻ വീഡിയോ ക്യാമറയും പിടിച്ചുകൊണ്ട് വഞ്ചി കയറിയപ്പോഴത്തേക്കും വീഴാൻ പോയവരോ വന്നു, അപ്പോഴത്തേക്കും അതെനിക്ക് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ വേറൊരാൾ കയറുന്നത് എടുത്തത്. ശരിക്കും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറീസ് ആണ്, കാരണം കായലിൻ്റെ നടുക്ക് തന്നെ നമുക്ക് ഒരു ചെറിയൊരു ഫുഡ് കോർട്ടും ഒരു ചെറിയൊരു ബോട്ടിങ്ങിൻ്റെ ഒരു സെറ്റപ്പുമാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങൾ നോക്കുക, എൻ്റെ ചുറ്റിനും കായലാണ്. ഗൈസ്, ഒരു ചെറിയ ആദ്യം പറഞ്ഞാൽ ചെറിയൊരു മിസ്റ്റേക്ക് വരും. വെൽക്കം ഫുഡ് എന്നല്ല ഈ സ്ഥാപനത്തിൻ്റെ പേര്. അതിൻ്റെ ഫ്രണ്ടിൽ വെൽക്കം ഫുഡ് എന്ന് എഴുതി വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഈ സ്ഥാപനത്തിൻ്റെ പേര് ഫാമിലി ഫാം അക്വാ ടൂറിസം എന്നാണ്. അതിൻ്റെ കാർഡ് എനിക്കിപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ തന്നപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടും. അതിൻ്റെ കാർഡ് നോക്കിയിട്ട് കാർഡ് തേടാം. ഓക്കെ, ഇതാണ് ആ കാർഡ്. ഫാമിലി ഫാം അക്വാ ടൂറിസം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് കായലിൽ നടക്കാൻ കുറച്ചുകൂടി തന്നെ കായലിൽ നടക്കുന്ന നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഓണർ എന്ന് പറഞ്ഞ ഈ ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം. നമ്മുടെ പുതിയ ഷോപ്പിനെ പറ്റി ഒന്ന് പ്രേക്ഷകരോടൊന്ന് കുറിച്ച് പറഞ്ഞേ. എൻ്റെ പേര് അബ്ദുൽ മുജീബ് എടവണക്കാട്. ഞാൻ ടൂറിസം രംഗത്ത് ചെറുതായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ കൊല്ലം ഒന്ന് വൈഡായിട്ടൊന്ന് ചെയ്ത് നോക്കിയാണ്. ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതിൽ നിന്നും കിട്ടിയ പലതും ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ 50 രൂപ മുതൽ 500 രൂപ വരെ മീൽസ് ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ടാവും. വന്ന ബഡ്ജറ്റ് പറഞ്ഞതനുസരിച്ച് നമ്മൾ 50 രൂപക്കും സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. ഏറ്റവും സാധാരണക്കാർ ഇവിടെ വന്ന് അവർ തന്നെ പ്രൊമോഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ സംഭവം. ഓക്കെ, ഇതുവരെ ഇപ്പോൾ 2 മാസം ഞാൻ തുടങ്ങിയിട്ട് ഇതുവരെ വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒന്നും പറയാനില്ല കേട്ടോ. വളരെ നല്ലൊരു പ്ലേസാണ്. ആരും നമ്മുടെ കുഴിപ്പള്ളി ബീച്ചിൽ വരുന്ന ആൾക്കാരും ആരും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്പേസാണ്. നമ്മുടെ ഹൈക്കോടതി ചെറായി റൂട്ടിൽ നിന്ന് കുഴിപ്പള്ളിയിലോട്ട് തിരിയുന്ന വഴിയിൽ തന്നെയാണ് ഈ ഷോപ്പ്. എനിക്ക് എന്താ പറയുക, വളരെ ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പാണിത്. ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ സീനറീസും ഒരുപാട് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ കുഴിപ്പള്ളി ബീച്ചിലും ചെറായി ബീച്ചിലൊക്കെ വരുന്ന ആൾക്കാർക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഗൈസ്, ഇവിടെ വേറൊരു വ്യത്യസ്തമായൊരു സെറ്റപ്പ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ചങ്ങാടത്തിലിരുന്ന് നമുക്ക് ചായ കുടിക്കാൻ പറ്റും. അങ്ങനെ ഒരു സെറ്റപ്പ് നമുക്ക് ഇവിടെ ചേട്ടൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചങ്ങാടത്തിലിരുന്ന് ഒരു ചായ കുടിച്ച് നോക്കാം. ചായ കുടിച്ചിട്ട് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കായലിൻ്റെ നടുക്ക് ചെറിയൊരു ബോട്ടിൽ ഒരല്പം കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനറിയിലാണ് നമ്മൾ നിൽക്കുന്നത്. കട്ടൻ ചായയും കപ്പയുമാണ് നമ്മളിവിടെ കായലിൻ്റെ നടുക്കിരുന്ന് കായലിൻ്റെ നടുക്കിരുന്ന് നമ്മൾ കപ്പയും കട്ടൻ ചായയാണ് കഴിക്കാൻ പോകുന്നത്. ശരിക്കും കായലിൻ്റെ കറക്റ്റ് നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങളുടെ എൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഒരു കായലാണ്. ഞാൻ ആദ്യം കഴിച്ച ബോട്ടിൻ്റെ നടുക്കിരുന്നാണ് ഞാനിപ്പോൾ ഇത് കഴിക്കുന്നത്. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ ഫാമിലി ഫാം അക്വാ ടൂറിസം നല്ലൊരു ചായയും കപ്പയും കഴിച്ചു. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ചെറായി കുഴിപ്പള്ളി ഭാഗത്ത് വരുന്നവർ ഒരിക്കലും ഈ ഹോട്ടൽ മിസ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഹൈക്കോർട്ടിൽ നിന്ന് ചെറായിലോട്ട് പോകുന്ന വഴി കുഴിപ്പള്ളി ബീച്ചിൽ നിന്ന് ബീച്ച് റോഡിലോട്ട് കയറുമ്പോൾ തന്നെ ആണ് ഇടതുവശത്തായിട്ടാണ് ഈ ഹോട്ടൽ. അപ്പോൾ ആരും മിസ് ചെയ്യാൻ പാടില്ല.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ വീഡിയോസ് ആയിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ എന്റെ ഈ വീഡിയോയിൽ രാത്രി വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് ലൈറ്റിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്യാമറ വെള്ളത്തിൽ മുക്കിക്കൊണ്ട് മൈക്കിലും ചെറിയ സ്ഥലത്തൊക്കെ ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. അപ്പം മറ്റൊരു കിടിലൻ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ദിസ് ഇസ് ടിനു മാത്യു സൈനിങ് ഔട്ട്. ബൈ ബൈ.